Hi friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് BBQ Simmered chicken with stirred vegetable. അത് ചിക്കൻ ഫ്രഷ് ചിക്കൻ സ്കിന്നോട് കൂടിയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മാരിനേറ്റ് ചെയ്ത് 10 മിനിറ്റ്സ് നമ്മൾ ഫ്രീസറിൽ വെക്കണം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് പെപ്പർ പൗഡർ, ചില്ലി പൗഡർ, ലിറ്റിൽ ടർമറിക്, ginger garlic paste, lime juice, salt. പിന്നെ സോസ് ബാർബിക്യൂ സോസ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, സോയ സോസ്, ഹോട്ട് സോസ്. അതെല്ലാം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് 10 മിനിറ്റ്സ് ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കനാണിത്. നമ്മളിനി അതിനെ പാനിൽ വെച്ചാണ് ചെയ്യുന്നത്. പാനിൽ നമ്മൾ കുറച്ച് ബട്ടർ തേക്കുന്നു. ഓയിൽ ആഡ് ചെയ്യുന്നില്ല, നമ്മൾ ബട്ടർ മാത്രം തേച്ച് കൊടുക്കുകയാണ് പാനിൽ. എന്നിട്ട് നമ്മൾ ചിക്കൻ അതിലേക്ക് എടുത്ത് വെക്കുകയാണ് പാനിൽ. പാൻ നമ്മൾ ക്ലോസ് ചെയ്ത് സ്ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 2-3 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം, മറുവശം തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വി ക്യാൻ ഫ്ലിപ്പ്. അതർ സൈഡ്. ഇപ്പം നമ്മളത് ഒരു വശം ആയിട്ടുണ്ട്, നമ്മളത് തിരിച്ചിട്ട് കൊടുത്തു. ഇനി അതുപോലെ തന്നെ ഒരു 2-3 മിനിറ്റ് നമ്മളതിനകത്ത് അടച്ച് തന്നെ വേവിക്കണം. ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത ഇൻഗ്രീഡിയൻസിൽ അങ്ങനെ ഒരു മെഷർമെൻ്റ് ഒന്നുമില്ല. ആസ് പെർ യുവർ ടേസ്റ്റ്, നിങ്ങൾക്കിഷ്ടം ഉള്ള മെഷർമെൻറ്റുകൾ എടുക്കാം. മാരിനേറ്റഡ് ഇൻഗ്രീഡിയൻസ് ആസ് പെർ യുവർ ടേസ്റ്റ് യു ക്യാൻ ആഡ്. Now I'm going to close this done. We'll wait till 3 minutes, then we will open. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. കുറച്ചും കൂടെ ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സമയം ഇട്ടിരിക്കാം. ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ടൈം. ഇനി നമ്മൾ ഈ ചിക്കൻ എടുത്ത് മാറ്റി അതേ പാനിൽ തന്നെ നമ്മൾ വെജിറ്റബിൾസ് സ്റ്റീം ചെയ്യാൻ വെക്കും. സെയിം പാനിൽ ഞാൻ വെജിറ്റബിൾ സ്റ്റർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സ്റ്റീം ചെയ്തെടുക്കുകയാണ്. നമുക്കത് അടച്ച് തന്നെ വേവിക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഓണിയൻ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും, ബ്രോക്കോളി, പിന്നെ ബീൻസ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തായാലും നമുക്കതിൽ ആഡ് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കാം. ചെയ്യുമ്പോൾ അത് ശരിക്കും ഡ്രൈ ആയിട്ടിരിക്കുന്ന പാൻ ആയതുകൊണ്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. വേണമെങ്കിൽ അല്പം ഉപ്പ് വിതറണം, കുറച്ച് സോൾട്ട്, ലിറ്റിൽ പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പ് തളിച്ച് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡർ, ഇതിലൊരൽപ്പം പെപ്പർ പൗഡറും സോൾട്ടും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു
കുറച്ച് സോയ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂൺ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പാൻ ഡ്രൈ ആവാതിരിക്കാൻ. അല്പം സോയ സോസ് 1 സ്പൂണോളം മതി. സ്പൂണെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ. സിമ്മിലായിരിക്കണം പാൻ, സ്റ്റൗ സിമ്മിലിടണം, ലോ ഫ്ലെയിമിൽ. എന്നിട്ട് നമുക്കതിനെ ഇനി അടച്ച് ചെറിയ തീയിൽ സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ സ്റ്റേർഡ് വെജിറ്റബിൾസ് നമുക്ക് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. 2.5 മിനിറ്റ്സ് കഴിഞ്ഞ് 3 മിനിറ്റ്സ് ആവാൻ പോകുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ശരിയായിട്ടുണ്ട്. ഇതാണ് ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഫ്ലെയിം കൂടുതൽ വെച്ചിട്ട് നമുക്കതിൻ്റെ വാട്ടർ കണ്ടൻ്റ് എല്ലാം മാറ്റാം. കുറേ കൂടെ ഡ്രൈ ആയി വരും. ഇപ്പോൾ നമുക്ക് ആ ചിക്കൻ്റെ അതേ സെയിം പാനിൽ തന്നെയാണ് നമ്മൾ ചെയ്തത് കൊണ്ട് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ സ്പൈസി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്, ഇവിടെ സ്പൈസി കുറച്ച് മതി. അതുകൊണ്ട് പെപ്പറൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ബാർബിക്യൂ സിമ്മേഡ് ചിക്കൻ എന്നാണ് പറയുന്നത്. നമ്മൾ ചെറിയ സിമ്മിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓയിൽ ആഡ് ചെയ്തിട്ടില്ല. വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ ബാർബിക്യൂ സിമ്മേഡ് ചിക്കൻ ആൻഡ് സ്റ്റേർഡ് വെജിറ്റബിൾസ് റെഡി ആയിട്ടുണ്ട്. സോ അതിൻ്റെ വെരി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മാരിനേറ്റഡ് ചിക്കനാണ്, ഫ്രഷ് ചിക്കൻ. മാരിനേറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സോൾട്ട്, ലൈം ജ്യൂസ്, പെപ്പർ പൗഡർ, ബാർബിക്യൂ സോസ്, സോയ സോസ്, ഹോട്ട് സോസ്, പിന്നെ അല്പം ചില്ലി പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആവശ്യമുള്ളതുപോലെ നിങ്ങൾക്ക് എടുക്കാം. സോ ആസ് പെർ യുവർ ടേസ്റ്റ് യു ക്യാൻ ടേക്ക്. പിന്നെ കുക്കിംഗ് ടൈം 3 to 4 മിനിറ്റാണ് ചിക്കൻ്റെ വൺ സൈഡ്, പിന്നെ അതുപോലെ തന്നെ അതർ സൈഡ്. സെയിം പാനിൽ തന്നെ നമ്മൾ ആഫ്റ്റർ കുക്കിംഗ് ചിക്കൻ സെയിം പാൻ വി യൂസ് ഫോർ stir for the vegetables. So vegetable also got the same flavor. So it's delicious, healthy, no oil added. So please try and like my videos.